മുഴുവൻ ഭക്തമനസ്സുകൾക്കും ആഘോഷപ്രേമികൾക്കും ആനപ്രേമികൾക്കും ഉത്സവ സ്നേഹികൾക്കും തിരുനക്കര തേവരുടെ മടിത്തട്ടിലേക്ക് സ്വാഗതം. മലയാള നാടിന്റെ മടിത്തട്ടിൽ മഹിമയുടെ അവതാര പദവി കൊണ്ട് എണ്ണം പറഞ്ഞ നാടൻ ചക്രവർത്തി അസാധ്യമാകുന്ന മുഖവിരിവ് കൊണ്ടും അസുലഭമാകുന്ന ലക്ഷണ തികവുകൾ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്നവൻ, തിരുനക്കരയുടെ ഉത്സവാവേശത്തിൽ പതിവുകാരനായി നിറഞ്ഞു നിൽക്കുന്ന വേമ്പനാടിന്റെ ആനച്ചന്തം, അർജുനനും മഹാദേവനുമൊപ്പം വേമ്പനാടിന്റെ യശസ് ഉയർത്തുന്ന വീരപ്രജാപതി, തന്റെ പതിവുകൾക്ക് മാറ്റം വരുത്താതെ ആന കേരളത്തിന്റെ നിത്യഹരിത നായകനായി തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. സത്യകുലപതി വേമ്പനാട് വാസുദേവൻ. ചരിത്രത്തിന്റെ ഇടനാഴിയിൽ ചന്തം കൊണ്ട് തന്നെ നാമധൈര്യം കുറിച്ചിട്ട പഴനിയുള്ള തമ്പുരാക്കന്മാർ ഈ പ്രമുഖൻ. ഒട്ടനവധി പൂരങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും തന്റെ സൗന്ദര്യം കൊണ്ട് അടക്കി ഭരിച്ചവൻ. അഷ്ടമിയാഘോഷങ്ങളും സന്ധ്യാവേളകളും കൂടിയ സൗന്ദര്യ സൈവാൻ ഈ വർഷവും തിരുനക്കരയിൽ തന്റെ പദവ് തെറ്റിക്കാതെ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പൂരം കൂടുവാൻ വരികയാണവൻ. സത്യകുലപതി വേമ്പനാട് വാസുദേവൻ. ഇതാ തന്റെ പതിവുകൾക്ക് മാറ്റം വരുത്താതെയാണ് കേരളത്തിന്റെ നിത്യഹരിത നായകനായി തിരുനക്കര തേവരുടെ കിഴക്കേ ഗോപുരവും കടന്ന് ഈ പടിക്കെട്ടുകളിൽ ദൃശ്യവിസ്മയം തീർത്ത് കടന്നു വരികയാണ് സഖ്യകുലപതി വേമ്പനാട് വാസുദേവൻ. ചരിത്രകാലസപുത്രൻ നാരായണ പ്രിയമാതംഗമാണിക്യം കുന്നുമ്മേൽ പരശുരാമൻ. ഇതാ കൂട്ടാന ചന്തത്തിന്റെ പെരുമ കീഴടക്കുവാൻ ചേരുവാരത്തിന് പകരമാകുവാൻ പ്രിയ സാരഥി മങ്ങാട് സുരേഷിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണ് തിരുനക്കരയുടെ പതിവുകാരൻ. തേവരുടെ പൂരത്തിന് തികവാർന്ന സൗന്ദര്യമായി താനും ഉണ്ടാകുമെന്ന വാശിയുള്ള മഹാദേവപ്രിയൻ. നദി മുറിച്ച് മലയാളക്കര സൃഷ്ടിച്ച ഇതിഹാസ പുരുഷനെ തന്റെ നാമധേയത്തിൽ ചേർത്ത ആ താരനായകൻ. ഇവൻ എഴുതപ്പെട്ട അധ്യായങ്ങളിലും രചിക്കപ്പെട്ട ചരിത്രങ്ങളിലും രാജകീയ പ്രഭ നിറയ്ക്കാൻ പോകുന്ന സൗന്ദര്യ തിലകം നാരായണ പ്രിയ മാതംഗ മാണിക്യം കുന്നുമ്മേൽ പരശുരാമൻ. നാട്യങ്ങളില്ലാത്ത ശൈലിയും നാട്ടാന മലയാളത്തിന്റെ പെരുമയും തന്റെ രീതികളിൽ വിളക്കിച്ചേർത്തവൻ. തിരുമാറാടിയുടെ മടിക്കെട്ട് അക്ഷരനഗരിക്ക് ആവേശം സമ്മാനിക്കുമ്പോൾ ഇനിയിതാ വല്ലഭപുരിയുടെ തമ്പുരാൻ വരികയായി. കഥകളിക്ക് പേരുകേട്ട മണ്ണിൽ കഥകളി പ്രിയനായി വാഴുന്ന ശ്രീ വല്ലഭന് സേവ ചെയ്യുന്നവൻ. തിരുവല്ലയുടെ സ്വന്തം അഭിമാനവുമായ ഗജരാജൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ ചുരൂർ മഠം രാജശേഖരൻ. ഇതാ തനിക്കായി കാരക്കോലെടുത്ത ധീരനായ സാരഥി തെങ്ങണ ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയിൽ അണിനിരക്കുന്നവരിൽ തിലകക്കുറിയായി വല്ലഭ ചൈതന്യം ചൂടുന്നവൻ.
സുദർശനമൂർത്തിയായി വാഴുന്ന ഭഗവാനെ ആറാടുവാൻ എഴുന്നള്ളിക്കുന്ന ഉത്തമ മസ്തകം തെക്കൻ തിരുവിതാംകൂറിന്റെ രാജവീഥികളിൽ തന്റെ രാജകീയ പ്രഭപാദമുദ്രയായി പതിപ്പിച്ചവൻ പുതിയ കാലത്തിന്റെ ആവേശങ്ങളിൽ പുതുമയും പെരുമയും ആവോളം രചിച്ചു ചേർത്ത സൗന്ദര്യ ശ്രീമാൻ വരികയാണ്. തന്റെ സ്വഭാവ മഹിമകൾ കൊണ്ട് ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ വശ്യ സൗന്ദര്യം കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ ചുരൂർ മഠം രാജശേഖരൻ. മണിനിരക്കുന്ന പൂരത്തിലേക്ക് തോട്ടേക്കാട് നാടിന്റെ കണ്ണിലുണ്ണി വരികയായി. പതിവായി തിരുനക്കര പൂരം കൂടുന്ന താരകുലപതിയുടെ എഴുന്നള്ളത്ത് ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖരൻ. തനിക്കായി രാജവീതികൾ ഒരുക്കി എന്നുമെന്നും കൂടെയുള്ള സാരഥി തോട്ടേക്കാട്ട് അഖിലിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയുടെ സ്വന്തവും സ്വകാര്യ അഹങ്കാരവുമായ തേവർ മകനെ പോലെ തോട്ടേക്കാട്ടനാണ് നെഞ്ചിലേറ്റിയ കണ്ണിലുണ്ണി. പൂരമലയാളത്തിന്റെ വിസ്മയകാന്തിയിൽ ആവോളം ആവേശം നിറച്ചെഴുന്നള്ളി നിന്നവൻ പുതുമകൾ തന്റെ ശൈലിയാക്കി അണികാർന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന സൗന്ദര്യ തേജസ് ഏത് കൊമ്പനും കൊതിക്കുന്ന സ്വഭാവ മഹിമയുമായി മധ്യകേരളത്തിന്റെ പൂരപ്പറമ്പുകളിൽ മിന്നും താരമാകുന്നവൻ ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖരൻ. അണിനിരത്തി നക്കരക്കുന്നിൽ വീണ്ടും പൂരാവേശം നിറയുമ്പോൾ ഇതാ കൊച്ചു മീനാടൻ വരികയായി. ഇവൻ തെക്കൻ മലയാളത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഉത്സവ കേരളത്തിന്റെ ഹൃദയം കീഴടക്കുന്നവൻ യുവരാജ കേസരി മീനാട് കേശു. തന്റെ പുതുസാരഥി ആദിനാട് അച്ചുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണ് കേശു. വശ്യമായ സൗന്ദര്യം കൊണ്ടും വരദാനമാകുന്ന അലങ്കാരങ്ങൾ കൊണ്ടും തെക്കൻ മലയാളത്തിന്റെ പൂരഭൂമികളിൽ താരമായവൻ ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങളിലേക്ക് ചുവടുവെച്ച് തന്റെ രാജകീയത ഊട്ടിയുറപ്പിച്ചവൻ വരും കാലത്തെ ആവേശങ്ങളോട് വരവിന് സ്ഥാനമുണ്ടാകുമെന്ന് വെല്ലുവിളിയോട് പറയുന്ന യുവരാജാവ് നാളെയുടെ സദസ്സുകളിൽ നായകത്വം തന്റെ പേരിലും കുറിക്കുമെന്ന് അടിപരിയിട്ട് തെളിയിച്ച രാജകുമാരൻ വന്നു ചേരുന്നു. മീനാട് ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതു വണങ്ങി ഉത്സവാവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ ആനയടി തമ്പുരാന്റെ ആഘോഷ പ്രപഞ്ചത്തിൽ അലങ്കാരത്തിൽ നിറസാന്നിധ്യമാകുന്നവൻ നിലയ്ക്കാത്ത ആരവങ്ങൾ തനിക്കായി ഒരുക്കി നിൽക്കുമെന്ന് ഉത്സവ മലയാളത്തോട് ഉറക്കെ പറഞ്ഞവൻ യുവരാജ കേസരി മീനാട് കേശു. തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ വരികയായി. തിരുവൈക്കത്തപ്പന്റെ നാമധേയമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലകടിപ്പിക്കുന്ന തമ്പുരാൻ വരികയായി. ഇവൻ വെമ്പലനാടിന്റെ മാതംഗമാണിക്യം ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. മുഖശ്രീയും ആരെയും ആകർഷിക്കുന്ന സ്വഭാവ മഹിമയുമായി തന്റെ പ്രിയ സാരഥി മക്കം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് അർജുനൻ. ഉത്തരേന്ത്യൻ മണ്ണിന്റെ വിരിമാറിൽ നിന്നും
ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്ത് വന്നു ചേർന്നവൻ, തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത നൽകുന്നു വളർന്നവൻ, അഷ്ടമി പെരുമയിൽ ആറാടി വളർന്ന ആന കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ, തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള കൊമ്പനാന, വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരി എന്തിനും പറഞ്ഞ സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആവേശങ്ങൾക്ക് വഴിയൊരുക്കിയ ഗോപുരവാതിൽക്കൽ കടന്നിതാ തേവർ മകന്റെ മണ്ണിലേക്ക് വരികയാണ് തെക്കൻ മലയാളത്തിന്റെ ഗജസൂര്യൻ. ഇവൻ തെക്കൻ കേരളത്തിന്റെ തിരക്ക് കുറിയായി തെക്കൻ വടക്കും ആവേശം തീർക്കുന്നവൻ, മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ ചന്തമുള്ള കൊമ്പനാന, ആന കേരളത്തിന്റെ വലിയ വീരാടൻ, സഹ്യവാരണ വീരൻ, ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. രചിക്കുന്ന ചരിത്രത്തിന് ചന്തവും ചങ്കൂറ്റവും വേണമെന്ന വാശിയുമായിട്ടിതാ വരികയാണ് കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാലം. പദവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോടെ വഴി നടക്കുന്ന സാരഥി കുളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യം പിടിച്ചിതാ വരികയാണ് മീനാടൻ. മികച്ച ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ, ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ, ഉന്നം പിഴയ്ക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ കുറുപ്പ് ചെയ്ത് തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളുവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ, സഖ്യവാരണ വീരൻ, ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. അക്ഷരനഗരിയെ കോരി ധരിപ്പിച്ചുകൊണ്ടിതാ കോന്നിയുടെ മാനസപുത്രൻ വരികയായി. ഇവൻ കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു കോന്നിക്കാരൻ, കോന്നിയുടെ മണ്ണിന് കോടി സൂര്യപ്രഭ സമ്മാനിച്ച കന്നഡ രാജകുമാരൻ, കോന്നി വകയാർ ചൈത്രം വീട്ടിലെ ചെല്ലക്കുട്ടി അഘോരമൂർത്തിദാസൻ ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. വർഷങ്ങളേറെയായി വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥി വൈക്കം ചമ്മലത്തുകര വിപിന്റെ കയ്യം പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണവൻ. ആവേശത്തിന്റെ പ്രതിരൂപം എന്തെന്ന് വേറിട്ട ശൈലി കൊണ്ട് തിരുനക്കരയിൽ തെളിയിച്ചവൻ, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷര നഗരിക്കെന്ന അഭിമാനമാകുന്നവൻ, നളയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. അതെ, നാട്ടാന മലയാളം കൈപ്പിടിയിൽ ഒതുക്കിയ നാട്ടുചേകവന്മാർ പിറന്ന മണ്ണി കന്നഡ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം സമ്മാനിച്ചവൻ, കനകം തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ, തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗമെന്നെന്നും കിട്ടിയവൻ, മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ട് പീഠം, കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും അകതാറിൽ നിത്യസേവ ചെയ്യുന്നവൻ, സത്യമൂർത്തിയായ തൃക്കടങ്ങൂരപ്പന് വെള്ളിവേലി വഴിപാട് സമർപ്പിച്ചവൻ, ഇത്തിത്താന തിലങ്കാവിലെ ബഹുല കേരളത്തിന്റെ ഇതിഹാസം രചിച്ചവൻ, ഇടതടവില്ലാത്ത ആവേശം തിരുനക്കരയ്ക്ക് സമ്മാനിക്കുവാൻ ഇതാ വരുന്നു തമ്പുരാൻ. പ്രൗഢിയുടെ പെരുമയെയും പര്യായമാക്കി ആൺകുട്ടി അഘോരമൂർത്തിദാസൻ, ആവേശത്തിന്റെ ഗജശ്രീ വിശ്വവിഖ്യാത ഹരി ഗജശ്രീ ചൈത്രം അജോ.
പൂരഭൂമി ആരവങ്ങൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി കടന്നു വരികയാണ് ഒരു രാജകുമാരൻ. ഇവൻ കാട്ടുകളിൽ ശാസ്താവിന്റെ കരുതലിൽ ഓണാട്ടുകരയുടെ പൂരഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം. ഗജരാജകുമാരൻ ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. അതെ, അലങ്കാരത്തിന്റെ പൂരഭൂമികളിലേക്ക് ലക്ഷ്യം തെറ്റാതെ തൊടുക്കുവാൻ ഓണാട്ടുകര കരുതി വച്ചിരിക്കുന്ന യുവവജ്രായുധമിത. ഇടം വലം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ. തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കര പൂരം കൂടുവാൻ കടന്നു വരുന്ന യുവനായകൻ. കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ. കരുത്തുറ്റ കൗമാരത്തിന്റെ കനകകാന്തിയിൽ അഴക് താൻപിറപ്പായി രംഗപ്രവേശം കൊണ്ടവൻ. ശ്രീരംഗരാജനായ ഭഗവാന്റെ സൈത്വം വിളങ്ങുന്ന നാമധേയവും കൂടി വരികയാണവൻ. ഉത്സവകാലത്തിന്റെ ഉന്നതകളിലേക്ക് കാട്ടുമലയിൽ ശാസ്താവിനെ തൊഴുത് ചൈത്രയാത്ര തുടങ്ങുന്നവൻ. ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. രാജകുമാരൻ തിരുനക്കരയുടെ തിലകക്കുറിയായ ഭാരത് ഗ്രൂപ്പിന്റെ കൊമ്പനാന യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. അതെ, നക്കരക്കുന്നിലെ തിരുവുത്സവം കൂടുവാൻ നിയോഗത്തിന്റെ പൊൻവസന്തവും ചൂടി പിറവികൊണ്ട് കുഞ്ഞൻ വരികയായി. പുതിയ പാതകളിലേക്ക് പുതുമയോട് വഴി നടത്തുന്ന സാരഥിമാർ ബബലുവിന്റെയും സരിയുടെയും കൈകൾ പിടിച്ചുകൊള്ളുക. കടന്നു വരുന്നു കൂട്ടരെ തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ. ഇവൻ തിരുനക്കര ദേവർക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ. തിരുതിങ്കൽ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ. തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ. പുതിയ പുതിയ നിയോഗങ്ങൾ പേറി പുതുമയുടെ പൂക്കാലത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നവനിതാ. പുത്തൻ പുതിയ ആവേശ പടവുകൾ കീഴടക്കി വാഴുന്ന രാജകുമാരനായി കടന്നു വരുന്നു തിരുനക്കരക്കാരൻ. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും അരുമയും ആരോമലുമായ കുസൃതി കൊടുക യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. ആരവത്തിന്റെ താരനായകൻ വരുന്നു. ഇടനാടിന്റെ മടിത്തട്ടിൽ നിന്നും ഇതിഹാസ മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന വീരപ്രമാണി വരുന്നു. ഇവൻ തിരുനക്കര പൂരത്തിന്റെ പതിവുകാരൻ. പാലായുടെ മണ്ണിലെ പാലകാപ്യ പ്രജാപതി ഗജസമ്രാട്ട് ഉണ്ണിപ്പിള്ളി ഗണേശൻ. അതെ, തന്റെ പ്രിയ സാരഥി മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചതാ. തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് ഗണേശൻ. ബത്തല്ലൂരമ്മ തമ്പുരാട്ടയ്ക്ക് പീഠം തീർത്ത് ഈ വർഷത്തെ ആഘോഷത്തിന് ശുഭാരംഭം കുറിച്ചവൻ. തൃപ്പൂണിത്തുറയിലും തൃപ്രയാറിലും ചെറായിലും ചരിത്രം കുറിച്ചവൻ. ആനയടിയുടെ പൻപൂര ഭൂമിയിൽ ആവേശത്തിന്റെ പര്യായം തീർത്തവൻ. ഇതാ എണ്ണം പറഞ്ഞ് എഴുന്നള്ളിപ്പാനയായി ഉത്സവ കേരളത്തിന്റെ ഗതാറിൽ നിറഞ്ഞവൻ വന്നു നിൽക്കുന്നു. ആന കേരളത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ മധ്യ കേരളത്തിന്റെ മണ്ണിൽ ഒരുപടി ആനക്കമ്പക്കാരെ സൃഷ്ടിച്ചവൻ ഉണ്ണിപ്പിള്ളി ഗണേശ. തിരുനക്കര പൂരത്തിലേക്ക് നിനക്കൊരായിരം സ്വാഗതം. മലയാള മാതന്റെ ലോകം മറക്കാത്ത മാന്നാർ മഠത്തിലെ ആൺകുട്ടികളിൽ നിന്നും ഉണ്ണിപ്പിള്ളിയെ ഉസുരനായവൻ. ഉത്സവ മലയാളത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കോട്ടയം ഘടനില കൊടുത്തുവിട്ട വജ്രായുധം. അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ടും ആരും കൊതിക്കുന്ന ഐശ്വര്യം കൊണ്ടും നാളെയുടെ ചക്രവർത്തിയാകേണ്ടുന്ന തമ്പുരാൻകുട്ടി വടക്കൻ മഴക്കാടുകളിൽ പിറവികൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീലകത്തേക്ക് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ. ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളോട് മധ്യ കേരള
തിരുമാന്താം കുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വലിച്ചോതിയവൻ. വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ ഉത്സവ ബലിയടക്കം എഴുന്നള്ളി ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ. തികമാർന്ന പ്രൗഢിയെന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കീഴടക്കി നിൽക്കുന്നവൻ. തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ, താടിക്കാരൻ, ചേർത്തലക്കാരൻ, കൊച്ചു ചങ്ങാതി മാന്തിയുടെ കയ്യും പിടിച്ചിതാ ഈ ഭഗവ ചേകവർ ആക്കാവിലെ വിഷ്ണുനാരായണൻ. താരങ്ങളെ വരവേറ്റ് സ്വീകരിച്ച തിരുനക്കരയുടെ മണ്ണിലേക്ക് ഇനിയിതാ ഗോപുരവാതിൽ കടന്ന് വന്നു ചേരുകയാണവൻ. പുത്തനാം ആവേശങ്ങൾക്കും പുതുമയുള്ള ആരവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന തൊടുപുഴയുടെ കൊമ്പനാന ഗജകേസരി കരിമണ്ണൂർ ഉണ്ണി. ഇതാ തന്റെ പ്രിയ സാരഥി ശിഹാബിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരം കൂടുവാൻ വരികയാണവൻ. വാശിയുള്ള വക്രവടങ്ങളെ കെട്ടിവലിച്ചുശിരന്തെന്ന് തെളിയിച്ച കരുത്തിന്റെ നേർരൂപം വൻമരങ്ങളോട് മല്ലിട്ട് വളർന്നപ്പോൾ വശ്യ സൗന്ദര്യം അകമ്പടിയായി ചേർന്ന വരാംഗ വിസ്മയം. വാരണവീരന്മാരുടെ ആരവത്തെരുമയിലേക്ക് തന്റെ പാദവും പതിയണമെന്ന വാശിയുള്ളവൻ ഗജകേസരി കരിമണ്ണൂർ ഉണ്ണി. ചൂടി പാമ്പാടിയുടെ രണ്ടാമൻ വരുമ്പോൾ ഇവൻ വഴിയടിച്ചും വത്തിക്കാൻ തോട്ടിൽ കുളിച്ചും പെരുമാളിനോടൊപ്പം വാഴുന്നവൻ കടന്നു വരുന്നു കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. യുവസാരഥി അപ്പുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുന്ന നായകൻ, പൂരം വിരിയുന്ന നാട്ടിൽ പോയി താരമൂല്യത്തിന്റെ പേരും പെരുമയും ചൂടിയവൻ, അരങ്ങിലെ താരമാകുവാൻ അണിയറയിൽ ഒരുങ്ങി വരുന്ന പാമ്പാടിക്കാരിലെ രണ്ടാമൻ. ഇവൻ പെരുമാളിന്റെ പെരുമയ്ക്കൊപ്പം മൂടം കല്ലുങ്ങൾ വാഴുന്ന പൂരപ്രമാണി. ആരവങ്ങൾക്ക് താനും പിറകിലല്ലെന്ന രീതികൾ കൊണ്ട് തെളിയിച്ചവൻ. പൂരമലയാളത്തിന്റെ വിസ്മയ താരങ്ങളിൽ പേരെടുത്ത പാമ്പാടിക്കാരൻ. പേരും പെരുമയും താരമൂല്യവും മൂടം കല്ലുങ്ങളെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ, ഗന്ധർവ സോദരൻ, ത്രിലോക ചക്രവർത്തി പാമ്പാടി സുന്ദരൻ. പാരിലനാഥനായ പരമേശ്വര പ്രഭു സ്വയംഭൂവായി വാഴുന്ന നക്കരക്കുന്നിലേക്ക് ഇതാ വന്നു ചേർന്നിരിക്കുന്നു പാമ്പാടിയുടെ സുന്ദരൻ. ആരാധകർക്കിടയിൽ താരമായി നിൽക്കുവാൻ തീരമടിക്കാത്ത പാമ്പാടിക്കാരൻ. ആരവങ്ങളിൽ രാജകീയത പുലരണമെന്ന വാശിയുള്ളവരിൽ വീരനായ പാമ്പാടിക്കാരൻ. പൂരങ്ങളുടെ നാട്ടിലും പള്ളിയോടങ്ങളുടെ നാട്ടിലും ആരാധകരേറെ വരികയാണവൻ. ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണവൻ. ഇതിഹാസങ്ങളെ പതിപ്പിക്കുന്ന കലികാലത്തിന് നായകനായി നീതാ കടന്നു വരികയാണവൻ. അക്ഷരനഗരിയുടെ അഭിമാനവും ആവേശവുമായ ഗതസൂര്യൻ, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോകാധിപതി കിരൺ നാരായണ. ഇതാ വരികയാണ് തന്റെ പ്രിയ സാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കയ്യും പിടിച്ച് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ നാഗമ്പടം മഹാദേവന്റെ മാനസപുത്രൻ. നാഗമ്പടത്തെ ശൈവ ചൈതന്യത്തെ വണങ്ങി നാട്ടാന മലയാളത്തിന്റെ കേമത്വത്തിലേക്ക് ഉയർന്നവൻ. നാടും നഗരവും നാട്ടാന മലയാളവും ഒരു കാലത്തും മറക്കാത്ത കരുത്തിന്റെ പ്രതിരൂപം. അറിഞ്ഞവരും പറഞ്ഞവരും ആരാധനയോടെ മാത്രം കണ്ട ആവേശത്തിന്റെ
തട്ടകം വാഴുന്ന തമ്പുരാനെ വണങ്ങി തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചുവടുവയ്ക്കുന്നവൻ, തനിക്കു താൻ പോകുന്ന വേദികൾ തന്റെ ഇടം കൊണ്ട് തന്നെ അടക്കി ഭരിച്ച ചരിത്രമുള്ളവൻ, തിരുനഗരിയുടെ പമ്പൂരത്തിൽ പലകുറി എഴുന്നള്ളി പ്രൗഢി ഉറപ്പിച്ചവൻ ഇവൻ. അക്ഷരനഗരിയുടെ അഭിമാനമായ കിരൺ ഗ്രൂപ്പിന്റെ തമ്പനാണ്. കിരൺ കണ്ണനും കിരൺ ഗണപതിക്കുമൊപ്പമാണ്. കിരൺ ഗ്രൂപ്പിന്റെ ഒന്നാമൻ ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി. ഇതിഹാസങ്ങൾ മാത്രം അവതാരമായ തിരുനക്കര അവതരിക്കുന്നു മഴവിൽ കാവടി. ആരുമാരും കൊതിക്കുന്ന ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ, സഖ്യസുന്ദര ഗന്ധർവൻ, ഈ രാജ്യപേട്ട അയ്യപ്പൻ. അവതാരങ്ങളെ നെഞ്ചിലേറ്റിയ തിരുനക്കരയുടെ മണ്ണിലേക്ക് വലതുകാൽ വെച്ച് വീണ്ടും പൂരം കൂടുവാൻ വരികയാണ് അയ്യപ്പൻ. കോടനാടിന്റെ കൂരൂരിൽ കാട്ടിൽ നിന്നും ക്രോഡമഞ്ഞ് പെയ്യുന്ന ഈ രാജ്യപേട്ടയ്ക്ക് കോടി പുണ്യം പകരുവാൻ കടന്നു വന്നവൻ. പുണ്യാളന്റെ തിരുമുന്നിൽ വഴങ്ങി പുത്തൻ ആവേശങ്ങളിലേക്ക് ചുവടുവെച്ച് പൂരം മലയാളത്തിന്റെ തിലകക്കുറിയായവൻ. തേടി വന്ന കണ്ണുകളിലെല്ലാം അഴകിന്റെ പൻപ്രഭ പതിപ്പിച്ച ആന കേരളത്തിന്റെ ഐശ്വര്യമായവൻ. ഇതാ തേർവാഴ്ചയുടെ കാലഘട്ടങ്ങളിലേക്ക് രാജകീയതയുടെ വഴി നടത്തുന്ന യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് കടന്നു വരികയാണവൻ. തികവും മികവും ആരെന്ന ചോദ്യത്തിന് തെല്ലും മടിക്കാതെ കേരളം പറയുന്ന മറുപടി. പ്രിയമതൊരു സമ്മാനമായി പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന സഖ്യപുത്രൻ. തികഞ്ഞ സന്തതിയും തികഞ്ഞ സൗന്ദര്യവും കൊണ്ട് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. ലക്ഷണക്കുറവിന്റെ പടിക്കെട്ടിൽ നിന്നും ലക്ഷണ തികവന്റെ സൂര്യ തേജസ്സായ ലക്ഷണ ശ്രീമാൻ ഈ രാജ്യപേട്ട അയ്യപ്പൻ. ഇവൻ പൂരങ്ങളുടെ പൂരത്തിന്റെ പാറമേക്കാവ് ഗജനിരിയിൽ പലകുറി അവതാരം കൊണ്ടവൻ. പൂരകത്തമ്മ തിരുവടിയെ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളിച്ച ലക്ഷണ ശ്രീമാൻ. പൂർണ്ണ ത്രീശന്റെ മതിലകത്ത് പൂർണ്ണതയുടെ പര്യായമായവൻ. ഉന്നതിയുടെ സ്ഥാനമാനം നൽകി ഋഷിനാഗ് കുളത്തപ്പൻ സ്വീകരിച്ച നാട്ടാനച്ചന്തം. ഇനി ആര് തടം വെട്ടണമെന്ന നിയോഗത്താൽ തകഴിയുടെ നാഥൻ അനുഗ്രഹിക്കുന്ന കൊമ്പനാണ്. അമ്പലപ്പുഴ കണ്ണന്റെ 9ാം തിരുവുത്സവം അൻപോടെ ഭംഗിയാക്കുവാൻ ഒരുങ്ങുന്ന തമ്പുരാൻ. തികഞ്ഞ പ്രൗഢിയിൽ അഷ്ടമി എഴുന്നള്ളുവാൻ തിരുവൈക്കത്തപ്പൻ തെരഞ്ഞെടുത്ത മസ്തകം. ഇവൻ തിരുനക്കരയുടെ പടിക്കെട്ടിലെ എക്കാലത്തെയും ആവേശം. സാക്ഷാൽ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രാജഹസ്തിന കൗസ്തുഭം ഐരാവത സമൻ ഈ രാജ്യപേട്ട അയ്യപ്പൻ. ഉത്തമ സൂര്യന്മാരുടെ മാത്രം പാദസ്പർശത്താൽ പവിത്രമായ തിരുനക്കരയുടെ മണ്ണിലേക്കിതാ ഏറ്റുമാനൂരപ്പന്റെ മാനസപുത്രൻ വരുന്നു. അഘോരമൂർത്തിക്ക് ദാസനായ അക്ഷരനഗരിയുടെ ആൺകുട്ടി വരുന്നു. ഇവൻ ഏറ്റുമാനൂരപ്പന്റെ തണലിൽ 7.5 പൊന്നാനകളുടെ നാട്ടിൽ നിന്ന് ഉദിച്ച ഗജസൂര്യൻ. ആവേശം കൊതിച്ചവർക്കെല്ലാം ഇതിഹാസം തന്നെ സമ്മാനിച്ച അഘോരമൂർത്തി പ്രിയൻ. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക ചക്രാധിപതി ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. ഇതാ തിരുനക്കരയുടെ ഗോപുരവാതിൽ കടന്ന പുതുസാരഥി അരുണിന്റെ കയ്യം പിടിച്ചു വരികയാണ് ശങ്കരൻ കുട്ടി.
ഇടംവലം കാവലുള്ളവർ കാച്ചാം കുറിച്ച് സതീശും കൊല്ലംകോട് മനോജമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. നാലാള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം കൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കും നിലമടിയെന്ന് വയ്ക്കാത്ത നാട്ടുരാജാവ്. തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. മുട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കിലെ മുറ്റത്തിൽ നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ. വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റ് വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്. ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് 7.5 പൊന്നാനുകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം. തിരുനക്കരയുടെ പൂരത്തിൽ തികവന്ന സൗന്ദര്യം പലകുടി കാണിച്ച പകുപ്പിന്റെ പെരുമാൾ. ഉത്സവ മലയാളം കവിക്കുന്ന അഴകുമായി ഉത്രാളിക്കാവിലെ ഉത്സവ പെരുമ നെഞ്ചോട് ചേർത്തവൻ. ആറാട്ടുപടിയുടെ ആവേശത്തിനും ആനയടിയുടെ ആഘോഷത്തിനും അവതാരം കൊണ്ട് മറുപടി രചിച്ചവൻ. ഇവൻ ഈ ഭഗുല മലയാളത്തിന്റെ ഇതിഹാസ നാട്ടരജൻ. ഈ ഭഗുല നാട്ടരജൻ ഗജരാജമാർത്താണ്ഡൻ, ഗജരാജ ലക്ഷ്മണ പെരുമാൾ, പാമ്പാടി രാജൻ. ചരിത്രങ്ങളുടെയും യഥരാജ മലയാളത്തിന്റെയും നേരവകാശം വാക്കുകൾക്ക് മീതെ ഉറപ്പിച്ചു നിർത്തി വന്നിരിക്കുന്നു മക്കളെ. രാജാധിരാജൻ കോട്ടയത്തിന്റെ മണ്ണിൽ കോട്ടയത്തിന്റെ തട്ടകത്തിൽ കോട്ട കാക്കുന്ന കോട്ടയംകാരനായി തീർന്നവൻ. കോടനാട്ടിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെയെന്ന് പലകുറി തെളിയിച്ചവൻ. പ്രൗഢിയുടെ ചോദ്യശരങ്ങളൊന്നും തന്നോട് വേണ്ടെന്ന് അക്കരമറ്റഴകു കൊണ്ട് തെളിയിച്ചു തന്നവൻ. തികവും മികവും തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ്. ആന കേരളത്തിന്റെ നാട്ടുരാജാവ്. ഒരേ ഒരു ഭൂമി ഗൗതമിന്റെ ശൃംഖരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ്, പാമ്പാടി രാജൻ. തിരുനക്കരയുടെ മണ്ണിൽ രചിക്കാത്ത ചരിത്രങ്ങളുടെയും വിഭരാജം പുണ്യമായ എഴുന്നള്ളത്ത് ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വരികയായി. തെക്കിന്റെ ദേവരുടെ ശിരസിലേറിയ തിരുനക്കര ദേവരെഴുന്നള്ളുന്നു. അതെ, ആർപ്പുകുരവ അലങ്കാരങ്ങളും മംഗളവാദ്യഘോഷങ്ങളും അകമ്പടിയാകുമ്പോൾ തെക്കിന്റെ ദേവരുടെ ശിരസിലേറി തിരുനക്കരയുടെ ദേവരെഴുന്നള്ളി വരികയായി. ദേവർക്ക് പീഠം തീർത്തുകൊണ്ട് തെക്കൻ തിരുവിതാംകൂറിന്റെ പടനായകൻ വരികയായി. ഇത് കാലം കൈകൊട്ടി വണങ്ങിയ കലിയുഗ പുണ്യം. കാലത്തെയും കോരിധരിപ്പിച്ച കരുത്തിന്റെ കടവൂരാൻ, ആന കേരളത്തിന്റെ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ, മാതംഗ ഗജരാജ പ്രജാപതി, കളഭകേസരി, ഗജരാജരത്നം, തൃക്കടവൂർ ശിവരാജൻ.
മുട്ടാൻ വന്നവർക്കെല്ലാം തൊട്ടാൽ കൊള്ളുന്ന ചരിത്രം സമ്മാനിച്ച ചന്തമുള്ള എണ്ണം പറഞ്ഞ നാട്ടുരാജാവ്. ഇവൻ തങ്കം തോൽക്കുന്ന പ്രൗഢിയും തിങ്കൾ തോൽക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടമൂരപ്പെന്ന് കൊമ്പനാന. തിരുവൈക്കത്താൻ പറ്റുന്ന തങ്കത്തിടമ്പേറ്റ് നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ. തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ. പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനരിയിൽ അണിനിരന്ന് മുടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ. പൂരം പിറന്ന ആറാട്ടുകളിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ. പൂർണ്ണതകളുടെ അധിപനാരെന്ന ചോദ്യത്തിന് ചീരംകുളം പൂരം കൊണ്ട് ഉത്തരം കൊടുത്തവൻ. ഏകത്തുകയുടെ ഇന്ദ്രജാലങ്ങളെ കാലഘട്ടത്തിലെത്ത് ഭസ്മമാക്കുന്ന ഒരേ ഒരു കടവൂരാൻ. തെക്കും വടക്കും ചൈത്രയാത്ര നടത്തി ഉത്സവ മലയാളത്തിൽ ഉശിരികാക്കുന്ന ഒരേ ഒരു കടവൂരാൻ. ഒരിക്കലും മറക്കാത്ത വീരപ്പെരുമ പൂരമലയാളത്തെ സമ്മാനിച്ച എണ്ണം പറഞ്ഞ കൊല്ലംകാരൻ. കാണാൻ കൊതിച്ചവർക്കെല്ലാം കരുത്തിന്റെ ആനച്ചന്തം പകർന്ന കാശിനാഥപ്രിയൻ അവതരിച്ചിരിക്കുകയായി. തിരുനക്കര തേവരുടെ പെണ്ണിൻ തിടമ്പേറ്റി അക്ഷരനഗരിയുടെ പെൺപൂരത്തിന് വീണ്ടും നായകനായി അവതരിക്കുകയാണവൻ. ഭൈരവരൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമല്ലാടിയാർ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. അതെ, കാത്തിരുന്ന മണ്ണിൽ കനകം തോൽക്കുന്ന കാന്തി പകർന്ന് ദേവരെ ശിരസിലെത്തി അവതരിക്കുകയാണ് മക്കളെ തെക്കിന്റെ ദേവർ. തിരുനക്കരിയുടെ പൂരം പലകുറി നയിച്ച ചരിത്രമുള്ള തെക്കിന്റെ ദേവർ. അളന്നിട്ട കണ്ണുകൾക്ക് മുകളിൽ അഴകിന്റെ ചക്രവർത്തിയായ തെക്കിന്റെ ദേവർ. എഴുന്നള്ളി വന്നാൽ ഏതു ലോകവും കൈകൂപ്പി വടങ്ങുന്ന ഒരേയൊരു തെക്കിന്റെ ദേവർ. കാലകാല കോവിലിന്റെ കാവലാളായി കാലങ്ങൾക്കും അപ്പുറത്തേക്കും തന്റെ കീർത്തി എത്തിച്ച തെക്കിന്റെ തങ്കത്തേവർ. സ്വാഗതം ഈ പുണ്യഭൂമിയിലേക്ക്. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തിക്കാക്കുന്ന കരിവീര രാജകേസരീത ആളും അരങ്ങും ആവേശവും നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. ഗജനിരകളുടെ മടിത്തട്ടിൽ ശരണം വിളികേട്ട് പിറന്ന തനിനാടൻ സഖ്യപുത്രൻ. തെക്കിന്റെ തട്ടകത്തിൽ ദേവരായി വാഴുന്ന മാതംഗ ശ്രേഷ്ഠൻ. തൃക്കടപൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കട